ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിച്ചുസ് കിച്ചൺ. ഞാനിന്ന് വന്നിരിക്കുന്നത് ബനാന ലസ്സിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ബനാന ലസ്സി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിച്ചുസ് കിച്ചൺ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടാക്കാനായിട്ട് 3 ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ഞാൻ ഇതിനായിട്ട് 3 പഴം എടുത്തിട്ടുണ്ട്, 300 ഗ്രാം തൈര് എടുത്തിട്ടുണ്ട്, ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്കിതിന് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ലസ്സി ഉണ്ടാക്കാനായി തുടങ്ങാം. ഞാൻ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന പഴം നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 300 ഗ്രാം തൈരാണ്. ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, തൈര് മാത്രം ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തൈരിന് നമുക്ക് 2 ഗ്ലാസ് ലസ്സി കിട്ടും. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ലസ്സി. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി ഇതിലേക്ക് 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടവും കുറക്കും ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന തൈര് പുളിയില്ലാത്ത കട്ടത്തൈരാണ്. നിങ്ങൾ പുളിയുള്ള തൈരാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മധുരവും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കാം. ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ബനാന ലസ്സി ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഒരു നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.